ഇത് ഫൈബറിൻ്റെ വയറാണ്. ഈ സാധനങ്ങളൊക്കെയാണ് നമുക്ക് ഇതിനു വേണ്ടി ആവശ്യമായി വരുന്നത്. ഇത് ഈറ്റയാണ്. ഇതൊക്കെ നമുക്ക് മേടിക്കാൻ കഴിയുന്ന സാധനങ്ങൾ തന്നെയാണ് ഈ കാണുന്ന സാധനങ്ങളെല്ലാം. ഇത് ഈ ഈറ്റയുടെ പീസ് തന്നെയാണ്. ഇത് ഒരു ഫൈബറിൻ്റെ ബോർഡ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് വഞ്ചിയുടെ സൈഡിലൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഫൈബറിൻ്റെ ബോർഡ് നമ്മുടെ ബോട്ടിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തേക്കണതാണ് അതിൻ്റെ ബോഡിക്ക് വേണ്ടി. ഇതൊരു പ്ലൈവുഡ് അതിന് കൊമ്പായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഇതിനെക്കുറിച്ചുള്ളതൊക്കെ കാണിച്ചു തരുന്നതാണ്. ഇത് കണ്ട ആ സൈഡിലാണ് ഈ ചെറിയ പീസ് വെക്കേണ്ടത് ഫൈബറിന്. ഇത് ഈറ്റ ഒരു വലിയൊരു പീസാണ്. ഇത് നമുക്ക് മേടി കെട്ടാൻ വേണ്ടി.
ഒരു ബൾക്കിൽ താഴ്ച അതിന്റെ അപ്പൊ എനിക്കതൊന്നും എടുക്കാൻ പാടില്ല.